വെള്ളാനകളുടെ നാട് എന്ന സിനിമയിൽ കുതിരവട്ടം പപ്പുവിന്റെ ഡയലോഗിലൂടെ പ്രസിദ്ധമായ റോഡ് റോളർ PWD ലേലത്തിൽ വിറ്റു. കോഴിക്കോട് തിരുവണ്ണൂർ സ്വദേശിയും കോൺട്രാക്ടറുമായ മുഹമ്മദ് സ്വാലിഹാണ് കുതിരവട്ടം പപ്പു അവതരിപ്പിച്ച സുലൈമാൻ എന്ന കഥാപാത്രം ഇപ്പോൾ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ റോഡ് റോളർ ലേലത്തിൽ സ്വന്തമാക്കിയത്. 1.99 ലക്ഷം രൂപയ്ക്കാണ് മുഹമ്മദ് സ്വാലിഹ് റോളർ സ്വന്തമാക്കിയത്. ഇന്നലെയാണ് PWD റോഡ് റോളർ ലേലത്തിൽ വിറ്റത്. കഴിഞ്ഞ 3 വർഷമായി ഉപയോഗിക്കാതെ കിടക്കുന്ന റോഡ് റോളർ സിനിമയിൽ കണ്ടതിനേക്കാൾ മോശമായ അവസ്ഥയിലാണിപ്പോൾ. ഇനി പുനരുപയോഗിക്കാൻ കഴിയുമോ എന്നും സംശയമാണ്. എങ്കിലും വാഹനത്തിന്റെ പാർട്സുകൾ വിദേശ നിർമ്മിതമായതിനാൽ അഴിച്ചെടുത്ത് മറ്റു വാഹനങ്ങളിൽ ഉപയോഗിക്കാനാകുമെന്നാണ് കരുതുന്നത്. നിശ്ചയിച്ച വിലയിൽ നിന്നും 19,000 രൂപ അധിക വിലയ്ക്കാണ് ലേലം അവസാനിപ്പിച്ചത്. സിനിമയിൽ കട്ടപ്പുറത്തായിരുന്നെങ്കിലും നിരവധി മരാമത്ത് പണികളിൽ പങ്കാളിയായ വാഹനമാണിത്. 1987 മോഡലായ ജെസോപ്പ് റോഡ് റോളർ 1000-ലേറെ നിർമ്മാണ പ്രവൃത്തികളിൽ പങ്കാളിയായിട്ടുള്ളതായി പൊതുമരാമത്ത് വകുപ്പ് അവകാശപ്പെടുന്നു. നിലവിൽ സ്വന്തമായി 3 റോഡ് റോളറുകൾ ഉള്ളയാളാണ് ഇന്നലെ സിനിമാ താരമായ റോഡ് റോളർ സ്വന്തമാക്കിയ മുഹമ്മദ് സ്വാലിഹ്. മറ്റൊരു ആവശ്യത്തിനായി PWD ഓഫീസിലെത്തിയപ്പോഴാണ് ലേലത്തിന്റെ വിവരം അറിയുന്നതും അതിൽ പങ്കെടുക്കുന്നതും. സിനിമയിൽ ഉപയോഗിച്ച വാഹനമാണിതെന്ന് ലേലത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് അറിയില്ലായിരുന്നുവെന്ന് സ്വാലിഹ് പറയുന്നു. പിന്നീട് മാധ്യമങ്ങളിൽ നിന്ന് വിളി വന്നപ്പോഴാണ് സിനിമയിലൂടെ പ്രസിദ്ധമായ റോഡ് റോളറാണ് താൻ വാങ്ങിയതെന്ന് മനസ്സിലാകുന്നതും. സിനിമയിൽ കണ്ടതിനേക്കാൾ പരിതാപകരമായ അവസ്ഥയിലാണ് വാഹനം ഇപ്പോഴുള്ളത്. 3 വർഷമായി കോഴിക്കോട് സിവിൽ സ്റ്റേഷൻ പരിസരത്ത് ഉപയോഗിക്കാതെ കിടക്കുകയാണ്. ഇനി പുനരുപയോഗിക്കാൻ കഴിയുമോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല. എങ്കിലും റോളറിന്റെ മറ്റു പാർട്സുകൾ വിദേശ നിർമ്മിതമായതിനാൽ തന്നെ അത് അഴിച്ചെടുത്ത് മറ്റു വാഹനങ്ങളിൽ ഉപയോഗിക്കാനാകും. ഇപ്പോഴുള്ള വാഹനങ്ങളുടെ പാർട്സുകളേക്കാൾ മികച്ചതാണ് ഇതിനുള്ളതെന്നും സ്വാലിഹ് പറഞ്ഞു. 1988-ൽ പ്രിയദർശൻ സംവിധാനം ചെയ്യുന്ന സിനിമയാണ് വെള്ളാനകളുടെ നാട്. മോഹൻലാലും ശോഭനയും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച സിനിമയുടെ കഥ ശ്രീനിവാസന്റേതായിരുന്നു. മണിയൻപിള്ള രാജുവായിരുന്നു നിർമ്മാതാവ്. സിനിമയിൽ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളിലൊന്നായ സുലൈമാനെ അവതരിപ്പിച്ച കുതിരവട്ടം പപ്പുവിന്റെ ഡയലോഗിലൂടെയാണ് ഈ റോഡ് റോളറും പ്രസിദ്ധമാകുന്നത്.